എല്ലാവർക്കും മലയാളത്തിൻ്റെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടയും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ചുള്ള വിഭവമാണ്. അപ്പോൾ നമുക്ക് ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങും 3 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും പുഴുങ്ങി തൊണ്ട് കളഞ്ഞെടുക്കണം. അതിനായിട്ട് നമുക്ക് കുക്കറിലിട്ട് മുട്ടയും ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കാം. ഞാൻ ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞ് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ട ഞാൻ പുഴുങ്ങി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ വൈറ്റും പിന്നെ മുട്ടയുടെ മഞ്ഞക്കരും കൂടി ഒരുപോലെ മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. ചെറുതായി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം. അതായത് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ അതേ സവാള നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം പൊടിച്ചു കൊടുക്കും. നല്ലോണം മിക്സ് ആക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തോളാം. നമുക്ക് മല്ലിയില വിതറി കൊടുക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയില, പിന്നെ വേപ്പില ചെറുതായി അരിഞ്ഞത് കൊടുക്കാം. ഇനി ഒരു സാധനം കൂടി ഉണ്ട്. ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാല അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു 4 ടീസ്പൂൺ റസ്ക് പൊടിയോ അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതായാലും മതി ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കാം. എന്നിട്ട് ഇനി സ്റ്റവ് ഓഫാക്കാം. ഇപ്പോൾ അത് ഞാൻ സ്റ്റവ് ഒക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സാക്കണം. അതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ വലിയ പീസുകളൊക്കെ ഒന്ന് പതുക്കെ പൊടിച്ച് എടുത്തോളാം. ഇനി നമുക്കിതിപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ശരിയായിട്ടുണ്ട്. അതിന് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ അതിൽ നിന്ന് ഓരോ ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് കുഴിഞ്ഞ ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ ഷേപ്പാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് മുട്ട ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, ചെറിയ പീസുകളാക്കിയിട്ടില്ലേ, അത് ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. നമുക്കിത് അടയ്ക്കാം. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ കോഴിമുട്ടയുടെ ഷേപ്പിലോ ആക്കി എടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു മുട്ട ഇങ്ങനെ പൊട്ടിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ ഉരുളകളെ ഇട്ട് കൊടുത്ത് മുട്ടയിൽ ഒന്ന് എടുത്ത് അതിന് ശേഷം നമുക്ക് റസ്ക് പൊടിയിൽ ഒന്ന് കൂട്ടിച്ചേർത്തെടുക്കാം. അങ്ങനെ ഓരോ ഉരുളകളെയും ഇങ്ങനെ ചേർത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓരോ ബോൾസും കോഴിമുട്ടയിലും പിന്നെ അത് കഴിഞ്ഞിട്ട് റസ്കിൻ്റെ പൊടിയിലും കൂടി മിക്സാക്കി ചേർത്ത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 ഉരുളക്കിഴങ്ങും 3 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്കിത് 10 ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിട്ട് കോരിയെടുക്കാം. നമുക്കിനി ഇത് ഫ്രൈ ആക്കി എടുക്കാം. അതിനിതേ എണ്ണ ചൂടായി വരുന്നുണ്ട്. ചെറിയ ഫ്ലെയിമിലിടുക. എന്നിട്ട് നമുക്ക് പതുക്കെ ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പതുക്കെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലിടാം, എന്നിട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട്. അത് നമുക്കിനി ഓരോന്നോരോന്നായി ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചുള്ള ഒരു സ്നാക്സ് ശരിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അധികം ചിലവൊന്നും ഇല്ലാത്ത സാധനമാണ്. നമുക്ക് പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അധികം ചിലവൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വാദിഷ്ടമായ ഒരു സ്നാക്സാണ് അത്. നമുക്കൊക്കെ കഴിക്കാവുന്ന ഒരു ഇതാണ്. സോസ് കൂട്ടിയോ എങ്ങനെയാണെന്ന് വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയിട്ട് കമൻസ് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.